ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. കവി പാടിയത് പുസ്തകത്താളുകളിൽ ഉറങ്ങുകയാണ്. കേരളപ്പിറവിയും മലയാളപ്പിറവിയും ഓർമ്മിപ്പിച്ച് നവംബർ 1 കടന്നെത്തുമ്പോൾ ഈ ഒരു നാളിലെങ്കിലും മലയാളിയാവാൻ ശ്രമിക്കുകയാണ് കേരളം. കേരനിരകളാടുന്ന ഹരിതചാരുതീരം പാട്ടിലെ വരിയിലൊതുങ്ങി. കുന്നായ കുന്നൊക്കെ ഇടിച്ചു നിരത്തുകയും പാടങ്ങളായ പാടങ്ങളെല്ലാം മണ്ണിട്ട് നികത്തുകയും ചെയ്യുമ്പോൾ, ഈ കാഴ്ചകൾക്ക് മുന്നിൽ നിയമത്തിൻ്റെ നാവ് അപര്യാപ്തമാവുമ്പോൾ കേരളത്തിൻ്റെ മുഖം മാറുകയാണ്. കർക്കിടക പെരുമഴയും തുലാവർഷവും ശോഷിച്ചപ്പോൾ കുറ്റിക്കാടുകൾക്കിടയിൽ നീള നാരുപോലെയായി. വരും നാളുകളിൽ വൈദ്യുതി ക്ഷാമത്തിനുമപ്പുറം കുടിവെള്ളത്തിന് കാത്തിരിക്കേണ്ട വരണ്ട ചിത്രവും നമുക്ക് മുന്നിലുണ്ട്. അയൽ സംസ്ഥാനങ്ങളിൽ ഭാഷാസ്നേഹം അതിരുകടക്കുമ്പോൾ മാതൃഭാഷയുടെ അതിരുകൾ ചുരുക്കി മലയാളി ഊറ്റം കൊള്ളുകയാണ്. ആഴ്ചയിലൊരിക്കലെങ്കിലും എല്ലാവരും ഖാദി ധരിക്കണമെന്ന സർക്കാരിൻ്റെ കല്ലിൽ കൊത്തിയ ശാസനങ്ങൾ വഴിമുടക്കികൾ മാത്രമായി മാറി. തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകി സർക്കാർ കേരളപ്പിറവി ആഘോഷത്തിൽ പങ്കുചേരുമ്പോൾ മലയാള സർവകലാശാലയുടെ പുത്തൻ കാൽവയ്പാണ് ഭാഷാസ്നേഹികൾക്ക് സന്തോഷം പകരുന്നത്. കേരളത്തനിമയുള്ള ചിത്രങ്ങളും നെഞ്ചിൽ തട്ടുന്ന വാചകങ്ങളുമായി ഫേസ്ബുക്കിലും ട്വിറ്ററിലുമാണ് ഇപ്പോൾ കേരളപ്പിറവി ആഘോഷിക്കുന്നത്. കാര്യങ്ങൾ അത്ര സുന്ദരമല്ലെങ്കിലും എൻ്റെ കേരളം എത്ര സുന്ദരം എന്ന് പറയുന്നത് ഇപ്പോൾ പ്രവാസികളാണ്. പ്രതീക്ഷയുടെയും പച്ചപ്പിൻ്റെയും ഈ സ്നേഹത്തുരുത്തിൽ നമുക്ക് വേഷവിധാനങ്ങൾ കൊണ്ട് മാത്രമല്ല മനസ്സുകൊണ്ടും പങ്കിടാം. കേരളപ്പിറവി ആശംസകൾ. ന്യൂസ് ഡെസ്ക് TCV.